Hello friends, again welcome back to my channel. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത്. ഇത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പൊരിയാണ്, അതല്ലെങ്കിൽ പഫ്ഡ് റൈസ് എന്ന് പറയും. ഈ ഒരു പഫ്ഡ് റൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന കേട്ടോ. നമ്മുടെ ബസുമതി റൈസ് അതല്ലെങ്കിൽ വൈറ്റ് റൈസ് നന്നായിട്ട് വേവിച്ചത് അതൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഓവനിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ നമുക്ക് ഇതുപോലത്തെ പൊരി അതല്ലെങ്കിൽ പഫ്ഡ് റൈസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസി ഐറ്റം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മസാലപ്പൊരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു ബൗൾ പൊരി, ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂണ് നെൽക്കടല വറുത്തത്, അര ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീര്, പിന്നെ 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ പിഞ്ച് ഗരം മസാല. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മളൊരു വലിയ ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഈ പൊരി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ഈ ഉള്ളി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, തക്കാളി, നെൽക്കടല, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചത്, പിന്നെ നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ ചെറുനാരങ്ങൻ്റെ നീര് മുകളിൽ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മസാലപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ശർക്കര പൊരിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അപ്പോൾ ഞാനൊരു ബൗൾ പൊരി എടുത്തിട്ടുണ്ട്. 5-6 ചുവന്ന ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 1/2 കപ്പ് തേങ്ങ, 2 ചെറിയ പൂവൻപഴം ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു അച്ചി ശർക്കര ഒന്ന് നമ്മൾ ചൂടാക്കി ഉരുക്കിയെടുത്തത്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെൽക്കടല വറുത്തത്. ഇനി ഒരു വലിയ ബൗൾ ഇതുപോലെ എടുത്തിന് അതിന് നമ്മൾ പൊരി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ പൂവൻപഴം, അതിനുശേഷം നമ്മുടെ നെൽക്കടല, ലാസ്റ്റിൽ നമ്മൾ ഈ ഉരുക്കി വെച്ച ശർക്കര പാനി അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പം നമ്മുടെ ശർക്കര പൊരി റെഡിയായി. ഇത് നമ്മൾ ഉണ്ടാക്കിയ പാട് തന്നെ കഴിക്കണം കേട്ടോ, അതല്ലെങ്കിൽ ആ പൊരി തണുത്ത് പോയിട്ട് പിന്നെ അതിൻ്റെ ടേസ്റ്റ് എല്ലാം പോവും. സോ നമ്മുടെ റെസിപ്പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, മസാലപ്പൊരി ആൻഡ് ശർക്കര പൊരി. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ വരാം. താങ്ക് യു. ബൈ ബൈ.